So very good morning to everyone. So today we are going to start module 2 of our subject, that is biomedical engineering. So in module 2, what all are things are there to see, that we will see first. So in that first portion, it will be dealing with heart and cardiovascular system, that is physiological functions of cardiovascular system and the electroconduction system of heart. That is the first portion regarding physiology of cardiovascular system. Then the second one, it will be dealing with ECG machine and its configuration and how the graphs are plotted and all. Means it will be dealing with the electrocardiography. That is second portion. And the third one is regarding the measurement of blood pressure. And the fourth one is measurement of blood flow. So these are the major four topics that we have to discuss in this module. So let's start with the cardiovascular system. Okay. So physiology of cardiac system or physiological function of cardiovascular system. So cardiovascular system can be viewed as a closed hydraulic system with the four chamber pump. That is our heart. We are talking about four chamber pump. Okay, four chamber pump. So cardiovascular system can be viewed as a closed hydraulic system with four chamber pump. It is mainly used for transportation of oxygen, carbon dioxide, numerous chemical compounds and blood cells. So nammade ee heart ennu parayna cardiovascular system is mainly used for transportation of oxygen, carbon dioxide, numerous chemical components and blood cells. These are the major function of this cardiovascular system. In some part of the system, the diameter of arteries means blood carrying cells. In some part of the system, diameter of the arteries are changed to control pressure. ee heart in the pumping system majorly it will be working on this pressure. ഈ പ്രഷർ വെച്ചിട്ടാണ് അത് കോൺട്രാക്ട് ചെയ്യുകയും എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്യുക. അതിനനുസരിച്ചിട്ടാണ് വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യും, വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തുകയും ഹാർട്ടിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് ഈ ബ്ലഡ് ഫ്ലോ സംഭവിക്കുകയും ചെയ്യും. സോ നമ്മുടെ ഈ പറഞ്ഞ അവിടെയുള്ള സെൽസിൻ്റെ ഒക്കെ ഡയമീറ്റർ, വെൻ ഇറ്റ് ഈസ് കോൺട്രാക്ടിങ് ഡയമീറ്റർ വിൽ ബി ലെസ്, വെൻ ഇറ്റ് ഈസ് എക്സ്പാൻഡിങ് ഡയമീറ്റർ വിൽ ബി മോർ. സോ ദ ആർട്ടറീസ് ആൻഡ് ദ സറൗണ്ടിങ് സെൽസ് will be having contraction and expansion while during the working of heart. Okay, a normal heart has two upper and two lower chamber. Adayidu or normal heart ne rendu upper chamber undu, rendu lower chamber undu. Okay, the upper chambers right and left artery receives incoming blood. Adayidu naalu chamber aanu nammal parnu, rendu artery topile aayittu rendu ആർട്ടറിയ, ദെൻ താഴത്ത് രണ്ട് വെൻട്രിക്കിൾസ്. സോ ടോപ്പിലുള്ള റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ആർട്ടറിയ വിൽ ബി റിസീവിങ് ഇൻകമ്മിങ് ബ്ലഡ്. ബ്ലഡ് ടോപ്പിലുള്ള രണ്ടും എപ്പോഴും ഇൻകമ്മിങ് ആണ്. ദെൻ ലോവർ പാർട്സ് ലൈക്ക് ലോവർ ടു ചേംബേഴ്സ് ആർ ടു വെൻട്രിക്കിൾസ്, ലെഫ്റ്റ് വെൻട്രിക്കിൾ ആൻഡ് റൈറ്റ് വെൻട്രിക്കിൾ. സോ ദിസ് ലോവർ പാർട്ട് ദാറ്റ് ഈസ് വെൻട്രിക്കിൾസ് വിൽ ബി പമ്പിങ് ഔട്ട്, blood will be pumping out from ventricle and blood will be receiving inside the artery. Artery. In atrium, blood will be receiving and from ventricles, blood will be moving out. Okay. Naalu chamber undu, left and right artery, left and right ventricles. ഈ ആട്രിയ എന്ന് പറയുന്നത് അപ്പർ ചേംബേഴ്സ് ആണ്, രണ്ട് അപ്പർ ചേംബേഴ്സ് ആണ്. ഈ രണ്ട് അപ്പർ ചേംബേഴ്സിൽ എപ്പം ബ്ലഡ് വിൽ ബി കമ്മിങ് ഇൻസൈഡ് and from lower chambers, that is ventricles, left and right ventricles, blood will be pumping out. So upper chambers, right and left artery are receiving incoming blood. The lower chambers, the more muscular right and left ventricles pump blood out of your heart. Okay, now this is the basic structure of our heart. This is the basic structure of our heart. You can see the four chambers here. This is the right atria, this is the left atrium, and this is the right ventricle and this is the left ventricle.
right atrium, left atrium, right ventricle and left ventricle. Okay, these are the four chambers of our heart, and you can see along with these four chambers there are four valves also. What all are those valves? One is tricuspid valve. Tricuspid valve, which is located in between right atrium and right ventricle. Right atriyathinte right ventricle-ne idayilulla oru valve aanu tricuspid valve. Means here we will be having three cusps. Cusp nu parnal ee heart-inte ee bhagangalokkeyulla cells, certain specialized cells aanu. So it will, this tricuspid valve will be having three cusps. Okay, and one of the major function of this tricuspid valve is it will not allow blood to come back from ventricle to atria. Adayithu eppozhum blood atrial ninnu ventricle lekkana pump cheyyunnathu, ventricle ninnu atrial lekku thirichu povilla. Okay, so the major function of this tricuspid valve, it will be allowing blood to pass from this right atrium to right ventricle, but it will not allow blood to pass from right ventricle to right atrium. ഓക്കെ, മേളിൽ നിന്ന് താഴോട്ടേക്ക് പാസ് ചെയ്യാൻ സമ്മതിക്കും, അതേ അവസരത്ത് റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് ആട്രിയത്തിലേക്ക് ബ്ലഡ് പാസ് ചെയ്യാൻ സമ്മതിക്കില്ല. അതാണ് ഈ ട്രൈകസ്പിഡ് വാൾവ്. സിമിലർലി ഇൻ ദ ലെഫ്റ്റ് സൈഡ് വി ആർ ഹാവിംഗ് മിട്രൽ വാൾവ് ഓർ ബൈകസ്പിഡ് വാൾവ്. ഇവിടെ രണ്ട് കസ്പ് ഉണ്ടാവും. ദിസ് വാൾവ് ഈസ് കോൾഡ് ആസ് മിട്രൽ വാൾവ് ഓർ ബൈകസ്പിഡ് വാൾവ്. ഇറ്റ് വിൽ ബി അലോയിങ് ബ്ലഡ് ടു പാസ് ഫ്രം ലെഫ്റ്റ് ആട്രിയം ടു left ventricle. Left atrium to left ventricle blood pass cheyan sahayikkunna valve aanu mitral valve. And the third valve you can see here, pulmonary valve. Pulmonary valve, which is, it is located in the left, sorry, right ventricle. Right ventricle aanu primary pulmonary valve ullathu. So what is the function of this pulmonary valve? Pulmonary valve helps this left, sorry, right ventricle to pump blood to the pulmonary artery. അതായത് റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് പൾമനറി ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പൾമനറി വാൾവ്. ഓക്കെ, ഈ പൾമനറി ആർട്ടറിയിൽ നിന്ന് ഈ ബ്ലഡ് എങ്ങോട്ടേക്കാ പോവുക? ഇറ്റ് വിൽ ബി ഗോയിങ് ടു ദ ലങ്സ്. പൾമനറി ആർട്ടറി വഴി ബ്ലഡ് എങ്ങോട്ടേക്കാ പോകുന്നത്? ലങ്സിലേക്കാണ് പോകുന്നത്. ഓക്കെ, so that is the pulmonary valve, third one. It is located in the right ventricle. It will be helping blood to pump from right ventricle to pulmonary artery and then to lungs. Okay, then the fourth one is aortic valve. Fourth one is aortic valve, which is located in the left ventricle. Aortic valve evidiyana locate cheyidirikkunnathu left ventricle ana locate cheyidirikkunnathu. So what is the major function of this aortic valve? Aortic valve help this left ventricle to flow blood from left ventricle to aorta. Aorta allengil aorta illa aorta, aorta ennu parayna blood vessel like left ventricle ninnu ബ്ലഡ് പമ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഓർട്ടിക് വാൾവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വൺ മോർ തിങ്, ഇത്രയും മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് നാല് ചേംബർ ഉണ്ട്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആട്രിയം ആൻഡ് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വെൻട്രിക്കിൾ. ഇനി ഒരു കാര്യം കൂടി ആലോചിക്കുക, അതായത് റൈറ്റ് സൈഡിൽ എപ്പോഴും ഇംപ്യുർ ബ്ലഡ് ആയിരിക്കും, ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും പ്യുർ ബ്ലഡ് ആയിരിക്കും. റൈറ്റ് സൈഡിൽ എപ്പോഴും ഇംപ്യുർ ബ്ലഡ് ആയിരിക്കും, ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും പ്യുർ ബ്ലഡ് ആയിരിക്കും. റൈറ്റ് സൈഡിൽ ഇംപ്യുർ ബ്ലഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഡി ഓക്സിജനേറ്റഡ് ബ്ലഡ്, അതായത് കാർബൺ ഡയോക്സൈഡ് കലർന്ന ഓക്സിജൻ കണ്ടന്റ് വളരെ കുറഞ്ഞ ബ്ലഡ് ആണ് ഈ റൈറ്റ് സൈഡിൽ എപ്പോഴും ഉണ്ടാവുക. ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് എപ്പോഴും പ്യുർ ബ്ലഡ് ആയിരിക്കും, വിത്ത് മോർ ഓക്സിജൻ കണ്ടന്റ്. മോർ ഓക്സിജൻ കണ്ടന്റ് ഉള്ള ബ്ലഡ് ആയിരിക്കും എപ്പോഴും നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള ആട്രിയത്തിൽ വെൻട്രിക്കിളിൽ ഉണ്ടാവുക. അതേ അവസരത്തിൽ ഡി ഓക്സിജനേറ്റഡ് ഓർ കാർബൺ ഡയോക്സൈഡ് കണ്ടന്റ് മോർ ആയിട്ടുള്ള ബ്ലഡ് ആയിരിക്കും റൈറ്റ് സൈഡിലുള്ള ആട്രിയത്തിലും വെൻട്രിക്കിളിലും ഉണ്ടാവുക. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞല്ലോ റൈറ്റ് സൈഡ് വെൻട്രിക്കിളും ആട്രിയത്തിൽ വെൻട്രിക്കിളിലും എന്താണ് കൂടുതൽ ഡി ഓക്സിജനേറ്റഡ് ബ്ലഡ് ആണ് ഉണ്ടാവുക.
ഓക്കെ സോ ഇവിടെ നിങ്ങൾക്ക് കാണാം സുപ്പീരിയർ വീന കാവ ആൻഡ് ഇൻഫീരിയർ വീന കാവ സുപ്പീരിയർ വീന കാവ കലക്ട്സ് ദ ഇൻപ്യുർ ബ്ലഡ് ഫ്രം ദ ഓർഗൻസ് വിച്ച് ആർ പ്രസന്റ് എന്താ ഓൺ ടോപ്പ് ഓഫ് ദ ബോഡി മീൻസ് എന്താ നമ്മുടെ ബോഡിയുടെ മുകൾ ഭാഗത്ത് അതായത് നമ്മുടെ കണ്ണ് ബ്രെയിന് ഡൈജസ്റ്റീവ് സിസ്റ്റം അവിടെ നിന്നൊക്കെയുള്ള ഇംപ്യുർ ആയിട്ടുള്ള ബ്ലഡ് നമ്മളെ റൈറ്റ് ആട്രിയത്തിലേക്ക് കളക്ട് ചെയ്ത് വരുന്നതാണ് സുപ്പീരിയർ വീന കവ വേർ ഇൻഫീരിയർ വീന കവ വിൽ ബി കളക്ടിങ് ബ്ലഡ് ഫ്രം ദ ലോവർ പാർട്ട് ഓഫ് ഫോർ ബോഡി ടു ദ റൈറ്റ് ആട്രിയം റൈറ്റ് ആട്രിയത്തിലേക്ക് നമ്മുടെ ബോഡിയുടെ ലോവർ പാർട്ട് അതായത് കാലുകൾ പാദങ്ങൾ അവിടെ നിന്നൊക്കെ ബ്ലഡ് ഇംപ്യുർ ആയിട്ടുള്ള ബ്ലഡ് കളക്ട് ചെയ്ത് നമ്മുടെ റൈറ്റ് ആട്രിയത്തിലേക്ക് എത്തിക്കുന്നതാണ് ഇൻഫീരിയർ വീന കവ. സോ എന്താ ഈ റൈറ്റ് സൈഡിൽ എന്താ ഇംപ്യുർ ബ്ലഡ് ഓൾറെഡി എത്തിക്കഴിഞ്ഞു ത്രൂ സുപ്പീരിയർ വീന കവ ആൻഡ് ഇൻഫീരിയർ വീന കവ ടു റൈറ്റ് ആട്രിയം. സോ ഫ്രം റൈറ്റ് ആട്രിയം ഇറ്റ് വിൽ ബി പമ്പിങ് വെൻ ദ റൈറ്റ് ആട്രിയം ഈസ് കോൺട്രാക്ടിങ് ഇറ്റ് വിൽ ബി പമ്പിങ് ദോസ് deoxygenated blood to the right ventricle. Right ventricle ആ ബ്ലഡ് എത്തി കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് എന്താ നമ്മുടെ ട്രൈകസ്പൈഡ് വാൾവ് തുറക്കും അതിലൂടെ എന്താ ഈ deoxygenated blood എവിടെ എത്തും റൈറ്റ് വെൻട്രിക്കിളിലേക്ക് എത്തും ഫ്രം ദിസ് റൈറ്റ് വെൻട്രിക്കിൾ വാട്ട് വിൽ ബി ഹാപ്പനിങ് ദിസ് ഇംപ്യുർ ഓർ deoxygenated blood വെൻ ദിസ് റൈറ്റ് വെൻട്രിക്കിൾ ഈസ് കോൺട്രാക്ടിങ് ഇറ്റ് വിൽ ബി പമ്പിങ് ടു ദിസ് പൾമിനറി ആർട്ടറി ത്രൂ പൾമിനറി വാൾവ് ഈ പൾമിനറി ആർട്ടറി എങ്ങോട്ടേക്ക് കൊണ്ടുപോകും ദിസ് ബ്ലഡ് ഇറ്റ് വിൽ ബി ഗിവിംഗ് ടു ദ ലങ്സ് ലങ്സിലേക്കാണ് ഈ പൾമിനറി ആർട്ടറി ഈ ബ്ലഡ് കൊടുക്കുന്നത് ഏത് ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ് അപ്പോ ലങ്സ് എന്ത് ചെയ്യും അതിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് കണ്ടന്റ് എടുത്ത് മാറ്റിയിട്ട് ഓക്സിജനേറ്റഡ് കണ്ടന്റ് ഉള്ള ബ്ലഡ് എങ്ങോട്ടേക്ക് സപ്ലൈ ചെയ്യും പൾമിനറി വെയിൻ വഴി ലങ്സ് പൾമിനറി വെയിൻ വഴി എവിടെ നമ്മുടെ ലെഫ്റ്റ് ആട്രിയത്തിലേക്ക് പ്യുവർ ബ്ലഡ് ഓക്സിജനേറ്റഡ് ബ്ലഡ് സപ്ലൈ ചെയ്യുന്നു ഓക്കെ ലെഫ്റ്റ് ആട്രിയത്തിലേക്ക് പ്യുവർ ബ്ലഡ് അല്ലെ ഓക്സിജനേറ്റഡ് ബ്ലഡ് സപ്ലൈ ചെയ്യുന്നു ആൻഡ് വെൻ ലെഫ്റ്റ് ആട്രിയം ഈസ് കോൺട്രാക്ടിങ് വാട്ട് വിൽ ബി ഹാപ്പനിങ് ദിസ് മിട്രൽ വാൾവ് വിൽ ബി ഓപ്പണിങ് ആൻഡ് ഇറ്റ് വിൽ ബി പാസിംഗ് ദോസ് ഓക്സിജനേറ്റഡ് ബ്ലഡ് ടു ദ ലെഫ്റ്റ് വെൻട്രിക്കിൾ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ ഓക്സിജനേറ്റഡ് ബ്ലഡ് എത്തി എപ്പോ ലെഫ്റ്റ് ആട്രിയം കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് മിട്രൽ വാൾവ് അല്ലെ ബൈക്കസ്പിഡ് വാൾവ് തുറക്കുന്നു സോ ദറ്റ് പ്യുവർ ബ്ലഡ് വിൽ ബി റീച്ചിങ് ടു ദിസ് ലെഫ്റ്റ് വെൻട്രിക്കിൾ സോ വെൻ ദ ലെഫ്റ്റ് വെൻട്രിക്കിൾ ഈസ് കോൺട്രാക്ടിങ് വാട്ട് വിൽ ബി ഹാപ്പനിങ് ദിസ് ഓർട്ടിക് വാൾവ് വിൽ ബി ഓപ്പണിങ് ആൻഡ് ദറ്റ് പ്യുവർ ബ്ലഡ് വിൽ ബി പമ്പിങ് ടു ഓർട്ട ആൻഡ് ഫ്രം ദർ വേരിയസ് സർക്കുലേറ്ററി പാർട്സ് ഓഫ് അവർ ബോഡി അതായത് പ്യുർ ബ്ലഡ് നമ്മൾ ഈ ലെഫ്റ്റ് വെൻട്രിക്കിൾ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ദ ഓർട്ടിക് വാൾവ് വിൽ ബി ഓപ്പൺഡ് ആൻഡ് ദ ബ്ലഡ് വിൽ ബി സ്ക്യൂസ്ഡ് ഓർ പമ്പ്ഡ് ഔട്ട് ടു ദ ഓർട്ട ഫ്രം ഓർട്ട ഇറ്റ് വിൽ ബി സപ്ലൈ ടു ദ വേരിയസ് കാർഡിയോവാസ്കുലർ സെൽസ് ആൻഡ് ദസ് ഇറ്റ് വിൽ ബി ഫങ്ഷനിങ് വിത്ത് ദ ഓക്സിജനേറ്റഡ് ബ്ലഡ് സോ ദിസ് ഈസ് ദ ബേസിക് ഡയഗ്രാം ഓഫ് അവർ heart system and you can see here heart has four valves tricuspid valve or right atrioventricular valve it is between right artery and right ventricles it prevents flow of blood from right ventricle to right atria means enda artery il ninnu ventricle like mathre blood flow cheyan sambhiku ventricle ninnu artery like blood flow cheyan sambhikilla now next one is bicuspid valve or left atrioventricular valve between left artery and left ventricle prevents blood flow from left ventricles to left atria okay same thing and the pulmonary valve you know at the right ventricle pulmonary valve is there okay pulmonary valve helps the flow of blood from right ventricle to pulmonary artery and then to the lungs that is impure blood then the aortic valve is there aortic valve will be helping this left ventricle to pump blood to the aorta and from aorta to various circulatory parts of our body okay that is pure blood okay and also I told that upper chamber is there upper chamber means atrium it will be always incoming blood will be always incoming and from lower chamber blood will be blood is always going out that is either to lungs or to the different parts of the body okay and from right side of the chambers we are having deoxygenated blood
right side le eppozhum deoxygenated blood aanu ullathu. From superior and inferior vena cava it is coming to the right atrium, and from right atrium it is pumping down to the right ventricle. Okay, and from the and in the left side we are having oxygenated blood, that is through the pulmonary vein. The pure blood from the lungs will be reaching to the left atrium, and from left atrium it will be pumping down by using the mitral valve to the left ventricle, and from left ventricle through the aortic valve it will be pumping out to the aorta, and from aorta to the different parts of our body. So this is the basic physiology of our cardiac system, and this all I have already discussed. The deoxygenated blood is returned to the right side of the heart via venous system, that is blood from head arms, that is the upper part of the body, returns to the heart through the superior vena cava, and blood from the lower portion of our body is returned through the inferior vena cava. Blood leaves the right atrium through the tricuspid valve and enters the right ventricle, that is the tricuspid valve. Valve nu parna right atrium nu right ventricle like from right ventricle it passes through the pulmonary semi lunar valve, that is pulmonary valve to the pulmonary artery. This vessel carries blood to the lungs, that is the pulmonary means on the right ventricle nu pulmonary valve vali pulmonary artery like impure blood athunu, then that pulmonary artery carries blood to the lungs, where CO2 is given out and oxygen is taken in. Okay, that is the pulmonary artery ninnu blood lungs il ethunu, avadna carbon dioxide eduthu kalanjittu oxygen content aayittulla blood thirichu varunu. The blood returning from lungs, that is the oxygen content undaya aa blood will be returning from lungs by pulmonary vein valiyana ad return cheyindu, it reenters the heart through the left atrium valiyana ad reenter cheyindu. It is then passed through the mitral valve to the left ventricle and then back to the mainstream of the circulatory system by aortic valve, adayith mitral valve valiya ad left ventricle lathunu, avadu ninnu it will be pumped out through the aortic valve to the main circulatory stream. The greatest artery attached to the left ventricle is called aorta, that is the aortic valve is connected to the aorta. The heart serves as pump because of its ability to contract under electrical signals, that is the heart ni electrical stimulus kitti kaniyalana adu contract cheyyunnathu aadin thanne adu endha cheya artery orumichana contract cheya കോൺട്രാക്ട് ചെയ്യുന്നു. അതിനുശേഷം ഒരു ഫിക്സഡ് ടൈമിന് ശേഷം വെൻട്രിക്കിൾസ് കോൺട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ ആട്രിയം കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് എന്താ ആട്രിയത്തിലുള്ള ബ്ലഡ് ഒക്കെ എങ്ങോട്ടേക്ക് സ്ക്യൂസ് ഔട്ട് അല്ലെങ്കിൽ പമ്പ് ചെയ്യും, വെൻട്രിക്കിളിലേക്ക് പമ്പ് ചെയ്യും. എല്ലാ ആട്രിയലിലെ ഓൾമോസ്റ്റ് എല്ലാ ബ്ലഡും പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആട്രിയൽ റിലീസ് ആവും. Then ventricle will contract. Ventricle contract ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, വെൻട്രിക്കിളിലെ ബ്ലഡ് ഒക്കെ പുറത്തേക്ക് പുൾ ഔട്ട് ചെയ്യും. ഓക്കെ, so when electrical triggering signal is received, the heart will contract starting in the atrium. A fraction of second later ventricles also begin to contract. The ventricular contraction is known as systole. Ventricle contraction parayna perana systole, and ventricular relaxation is called as diastole. Okay, this is the diagram which I already explained, that is from lower part and upper part of the body the impure blood is reaching the right atrium, and from right atrium it is through tricuspid valve it is coming to right ventricle, and from right ventricle through pulmonary valve it is coming to the pulmonary artery and then to the lungs. Okay, lungs like that, and from lungs it will be removing the carbon dioxide content, and oxygen content is incorporated with the blood, and the oxygenated blood it is coming from lungs to the heart through pulmonary vein, and it is entering the left atrium, and from left atrium it is coming down to left ventricle through the mitral valve, and from mitral and in left ventricle when it is contracting the aortic valve will be opened, and from aortic valve it is the blood is pumped to the aorta, and from aorta to the different circulatory parts of our body. Okay, this is this figure. And the heart in resting adult pumps approximately 3 to 5 liters of blood per minute. This is called as cardiac output, and it is defined as product of heart
beat heart rate on beats per minute and the volume of blood ejected from the ventricle during systole. Systole എന്ന് പറഞ്ഞാൽ ventricle നിന്ന് blood pump out ചെയ്യുന്ന സമയത്ത് ഉള്ള ആ ഒരു വോളിയം. ഓക്കെ, സോ ദിസ് കാർഡിയക് ഔട്ട്പുട്ട് ഈസ് ഈക്വൽ ടു ഹാർട്ട് റേറ്റ് ഇൻ ബീറ്റ്സ് പെർ മിനിറ്റ് ഇൻ ടു സ്ട്രോക്ക് വോളിയം. സ്ട്രോക്ക് വോളിയം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ലിറ്റർ ഓഫ് ബ്ലഡ് ഈസ് പമ്പിങ് ഔട്ട് ഫ്രം ദ ലെഫ്റ്റ് വെൻട്രിക്കിൾ, ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് എത്രത്തോളം ബ്ലഡ് പമ്പ് ഔട്ട് ചെയ്യുന്നു എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ സ്ട്രോക്ക് വോളിയം കണ്ടെത്തുന്നത്. സോ ദ ഹാർട്ട് വാൾ കൺസിസ്റ്റ് ഓഫ് ത്രീ ലെയേഴ്സ്, മൂന്ന് ലെയേഴ്സ് ഉണ്ട്. പെരികാർഡിയം, വിച്ച് ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ വിച്ച് കീപ്സ്, ഇതാണ് പെരികാർഡിയൽ ലെയർ, ദിസ് ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ. ഓക്കെ, സോ ഔട്ടർ മോസ്റ്റ് ലെയർ കീപ്സ് ഔട്ടർ സർഫേസ് മോയിസ്റ്റ്, പ്രിവെന്റ് ഫ്രിക്ഷൻ, ഫ്രിക്ഷൻ ഒക്കെ ഒഴിവാക്കാൻ, അതുപോലെ അത് ഒരു നനഞ്ഞ് എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റോടെ ഇരിക്കാനും സഹായിക്കുന്നതാണ് ഈ പെരികാർഡിയം സെൽസ്. ആൻഡ് ഇൻസൈഡ് ദാറ്റ് വി ആർ ഹാവിംഗ് എ മയോകാർഡിയം സെൽസ്, ദിസ് ഈസ് ദ മിഡിൽ ലെയർ, ഇറ്റ് ഈസ് ദ മെയിൻ മസിൽ ഓഫ് ദ ഹേർട്ട് മേഡ് അപ്പ് ഓഫ് ഷോർട്ട് സിലിണ്ട്രിക്കൽ ഫൈബേഴ്സ്. ഈ ഇതാണ് ഈ സെക്കൻഡ് വൺ, ദിസ് ഈസ് ദ മയോകാർഡിയം ഓർ മസിൽ ലെയർ. ഓക്കെ, സോ ദിസ് ഇസ് ദ മിഡിൽ ലെയർ, മെയിൻ മസിൽ ഓഫ് ദ ഹേർട്ട് മേഡ് അപ്പ് ഓഫ് ഷോർട്ട് സിലിണ്ട്രിക്കൽ ഫൈബേഴ്സ്. ആൻഡ് ദ തേർഡ് വൺ ഈസ് എൻഡോകാർഡിയം, ഇറ്റ് ഈസ് ദ ഇന്നർ ലെയർ ഓഫ് ദ ഹേർട്ട് പ്രൊവൈഡ് സ്മൂത്ത് ലൈനിങ് ഫോർ ബ്ലഡ് ഫ്ലോ. ഇത് ഈ മൂന്നാമത്തെ ഈ ലെയറാണ് എൻഡോകാർഡിയം എന്ന് പറയുന്നത്. ഇറ്റ് ഇസ് എ സ്മൂത്ത് ടിഷ്യു വിച്ച് വിൽ ബി ഹെൽപ്പിംഗ് ഫോർ ബ്ലഡ് ഫ്ലോ. സോ ദിസ് ഇസ് ദ ത്രീ ലെയേഴ്സ് ഓഫ് ഹേർട്ട്. ആൻഡ് ദെൻ the heart is able to create its own electrical impulse and control the route the impulse take by specialized conduction pathway. adayid heart il ippam nertha parnallo heart conduction ennu parna by through contraction and expansion. adayid ee contraction and expansion cheyan heart ne electrical impulse venam, ad impulse enda kadannu pogan vendi adinu oru conduction pathway koodi aavashyamundu. The conduction conducting system of heart consists of cardiac muscle cells. ഈ cardiac muscle cells വഴിയാണ് അത് conduct ചെയ്യുന്നത്. And conducting fibers that are specialized for initiating impulse and conducting them rapidly through the heart. They initiate the normal cardiac cycle and coordinates the contractions of cardiac chambers. അതായത് ഈ പറഞ്ഞ muscle fibersും muscle cellsും ആണ് ഈ ഹേർട്ടിന്റെ കണ്ടക്ഷൻ, പെട്ടെന്ന് തന്നെ ഹേർട്ടിന്റെ കണ്ടക്ഷൻ നടക്കാനും ഹേർട്ടിന്റെ കണ്ടക്ഷൻ ഇമ്പൾസ് ഇനീഷ്യേറ്റ് ചെയ്യാനൊക്കെ ഉപകരിക്കുന്നത് ഈ ഹേർട്ട് മസിൽ സെൽസും അതുപോലെ ഈ ഹേർട്ടിന്റെ കണ്ടക്റ്റീവ് മസിൽ ഫൈബേഴ്സും ഒക്കെയാണ്. സോ ബോത്ത് ആട്രിയ കോൺട്രാക്ട് ടുഗദർ ആസ് ഡു ദ വെൻട്രിക്കിൾസ്, ബട്ട് ആട്രിയൽ കോൺട്രാക്ഷൻ ഒക്കെസ് ഫസ്റ്റ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആട്രിയാണ് കോൺട്രാക്ട് ചെയ്യുക ആദ്യം. ആർട്രിയെ കോൺട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് ആർട്രിയും ലെഫ്റ്റും റൈറ്റും ആയിട്ടുള്ള രണ്ട് ആർട്രിയും ഒരുമിച്ചാണ് കോൺട്രാക്ട് ചെയ്യുന്നത്. ഓക്കെ, ആഫ്റ്റർ ആർട്രിയൽ ആർട്രിയെ ആക്ച്വലി കോൺട്രാക്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ആർട്രിയിലുള്ള ബ്ലഡ് ലെഫ്റ്റ് റൈറ്റ് ആർട്രിയിലുള്ള ബ്ലഡുകൾ വിൽ ബി പമ്പ്ഡ് ഡൗൺ ടു ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വെൻട്രിക്കിൾ. ലെഫ്റ്റ് ടു റൈറ്റ് വെൻട്രിക്കിളിലേക്ക് ഈ ആർട്രിയിലുള്ള ബ്ലഡ് വിൽ ബി പമ്പ്ഡ് ഡൗൺ. ഓക്കെ, and after almost all the blood from left and right artery are pumped down, the ventricles will start contract. Okay, so nertha parna oru conduction pathway, a conduction pathway consists of these five elements. One is the sinoatrial node, that is SA node. Second one is atrioventricular node, and third one is bundle of His. Fourth one is left and right bundle branches. And fifth one is Purkinje fibers. ഇത്രയും സംഭവങ്ങളാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞത് ഹാർട്ടിന്റെ കണ്ടക്ഷൻ പാത്വേ എലമെന്റ്സ്. ഓക്കെ, സോ ദിസ് ഇസ് ദറ്റ് ഫിഗർ ഓഫ് ഹേർട്ട് കണ്ടക്ഷൻ. യു കൻ സി ദിസ് ഇസ് ദ എസ് എ നോഡ്, സൈനോ ആട്രിയൽ നോഡ്. ദെൻ ദിസ് ഇസ് ദ ആട്രിയോ വെൻട്രിക്കുലർ നോഡ്. ദെൻ ഫ്രം ദർ യു കൻ സി ദ ബണ്ടിൽ ഓഫ് ഹിസ്. ബണ്ടിൽ ഓഫ് ഹിസ് സ്റ്റാർട്ടിംഗ് ഫ്രം ദർ ആൻഡ് ആഫ്റ്റർ ദാറ്റ് ബണ്ടിൽ ഓഫ് ഹിസിന്റെ ബ്രാഞ്ചസ് നിങ്ങൾക്ക് കാണാം രണ്ട് ventricles ആയിട്ട്. ആൻഡ് ഇൻ ദ എൻഡ് വി ആർ സീയിങ് ദ പുർക്കിൻജെ ഫൈബേഴ്സ്. എൻഡിൽ വരുന്നതാണ് ഈ പുർക്കിൻജെ ഫൈബേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സിനോ എസ് എ നോഡ്, എ വി നോഡ്, ബണ്ടിൽ ഓഫ് ഹിസ്, പിന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ബണ്ടിൽ ബ്രാഞ്ചസ് ആൻഡ് ഫൈനലി പുർക്കിൻജെ ഫൈബേഴ്സ്. ഓക്കെ, ഇതാണ് ഹേർട്ടിന്റെ കണ്ടക്ഷൻ പാത്വേയിലുള്ള ഫൈവ് എലമെന്റ്സ്. ഓക്കെ, സോ ഇപ്പൊ നമ്മൾ പറഞ്ഞു
അതായത് നേരത്തെ നമ്മൾ ഈ ഇസിജി ഇലക്ട്രോ കാർഡിയോഗ്രാമിന്റെ വേവ്ഫോം ആണിത്. അത് ഈ ഇലക്ട്രോ കാർഡിയോഗ്രാം അത് ആ വേവ്ഫോം ആണിത്. ആ വേവ്ഫോമിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഹേർട്ടിന്റെ വേവ്ഫോം എന്ന് പറഞ്ഞ ഒരു പി ക്യു ആർ എസ് ടി എന്ന് പറയുന്ന ഒരു കോംപ്ലക്സിലാണ് വരിക. പി ക്യു ആർ എസ് ടി കോംപ്ലക്സ് എന്ന് പറയാം. ഓക്കെ, സോ ഫസ്റ്റ് ഹേർട്ടിലുള്ള ഈ എസ് എ നോഡ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഹേർട്ടിന്റെ പേസ് മേക്കർ. അതിലാണ് നമ്മുടെ ഇമ്പൾസ് ജനറേറ്റ് ചെയ്യുന്നത് എസ് എ നോഡിൽ നിന്നാണ്. ഓക്കെ, ഇറ്റ് ഈസ് കോൾഡ് ആസ് നാച്ചുറൽ പേസ് മേക്കർ ഓഫ് അവർ ഹേർട്ട്. സോ ഇമ്പൾസ് ഈ എസ് എ നോഡിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ട് വിൽ ബി ഹാപ്പനിങ്? ദ രണ്ട് ആർട്ടറിയും ഇറ്റ് വിൽ ബി കോൺട്രാക്റ്റിംഗ്. രണ്ട് ആർട്ടറിയും കോൺട്രാക്ട് ചെയ്യും. ഓക്കെ, കോൺട്രാക്ട് ചെയ്തിട്ട് ദർ വിൽ ഈ എന്താ പറയാ എസ് എ നോഡ്, ദെൻ ഇറ്റ് വിൽ ബി ട്രിഗറിംഗ് ദ എ വി നോഡ്. ബട്ട് ഇൻ എ വി നോഡ് വിൽ ബി ഹാവിങ് സ്ലൈറ്റ് ഒരു ഡിലേ ഉണ്ടാവും. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ് എ നോഡ് കോൺട്രാക്ട് ചെയ്തിട്ട് ഈ ആർട്ടറിയും എസ് എ നോഡ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, രണ്ട് ആർട്ടറിയും ആദ്യം കോൺട്രാക്ട് ചെയ്യും. രണ്ട് ആർട്ടറിയും കോൺട്രാക്ട് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഓൾ ദ മീൻസ് എന്താ അവിടെ ഇപ്പോ കറന്റ് ഉള്ള ഓൾമോസ്റ്റ് എല്ലാ ബ്ലഡും വെൻട്രിക്കിളിലേക്ക് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിലേ ടൈം ഉണ്ടാവും. ഓക്കെ, ആ ഒരു ഡിലേ ടൈം കഴിഞ്ഞതിന് ശേഷം ആണ് എന്ത് സംഭവിക്കുക, വെൻട്രിക്കിൾ വിൽ ബി കോൺട്രാക്ട്. വെൻട്രിക്കിൾ എങ്ങനെയാണ് കോൺട്രാക്ട് ചെയ്യുന്നത്, നമ്മൾ ഈ എസ് എ നോഡിൽ നിന്ന് ഇമ്പൾസ് ഇപ്പോൾ എ വി നോഡിൽ എത്തിയല്ലോ. എ വി നോഡ് ഇറ്റ് അഗൈൻ ഇറ്റ് വിൽ ബി ട്രിഗർ ഇൻ ദിസ് ബണ്ടിൽ ഓഫീസിൽ ട്രിഗർ ചെയ്യുമ്പോൾ എന്താ അത് എവിടത്തേക്ക് പോകും, ബണ്ടിൽ ബ്രാഞ്ചസിലേക്ക് പോകും. ദെൻ ഇറ്റ് വിൽ ബി കമ്മിങ് ടു പുർക്കിഞ്ചെ സിസ്റ്റം. സോ ഇവിടെയുള്ള നമ്മുടെ ഈ വെൻട്രിക്കിളിലുള്ള മയോകാർഡിയൽ സെൽസിനെ അവിടെ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും, ഈ വെൻട്രിക്കിൾസും കോൺട്രാക്ട് ചെയ്യും. ഈ വെൻട്രിക്കിളുള്ള മയോകാർഡിയൽ സെൽസിനെ കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് വെൻട്രിക്കിൾസും കോൺട്രാക്ട് ചെയ്യും. അപ്പൊ എന്ത് പറ്റും, വെൻട്രിക്കിളിലുള്ള ബ്ലഡുകളൊക്കെ ബ്ലഡൊക്കെ എങ്ങോട്ടേക്ക് ഒഴുകിപ്പോകും, ത്രൂ ദിസ് പൾമിനറി ആർട്ടറി ആൻഡ് ത്രൂ ദിസ് ഓർട്ടിക് വാൾ വിറ്റ് ബി ഫ്ലോയിങ് ടു ഐദർ ടു ലങ്സ് ഓർ ഐദർ ടു ഡിഫറെന്റ് സർക്കുലേറ്ററി പാർട്സ് ഓഫ് അവർ ബോഡി. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പി വേവ് എന്ന് പറയുന്ന സമയത്ത് ആദ്യം എന്താ എസ് എ നോഡില് ഫയറിംഗ് വരുന്ന സമയത്താണ് ഈ പി വേവ് സ്റ്റാർട്ടിങ് വരുന്നത്. അതായത് ആർട്ടറിയും സ്ക്യൂസസ് അല്ലെങ്കിൽ ആർട്ടറിയും കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത്. ദെൻ ആഫ്റ്റർ ദാറ്റ് യു ക്യാൻ സീ ഹിയർ എ വി നോഡ് പോസസ്. ഈ ഒരു ചുവന്ന ഒരു ഭാഗം കണ്ടോ, ഈ ചുവന്ന ഭാഗത്തിൽ എ വി നോഡിൽ ആ ഇമ്പൾസ് എത്തി എ വി നോഡ് ഒരു പോസ് കൊടുക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ ആർട്ടറിയും കുറച്ച് നേരം കൂടി കോൺട്രാക്ട് ചെയ്ത് നിർത്തും, കാരണം അവിടെയുള്ള കംപ്ലീറ്റ് ബ്ലഡ് വെൻട്രിക്കിൾസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. സോ അത് കഴിഞ്ഞ് എ വി നോഡ് പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിക്കും, എ വി നോഡ് വിൽ ബി പാസിംഗ് ദോസ് ഇമ്പൾസ് ടു ദ പർക്കിഞ്ചി ഫൈബേഴ്സ്, ബണ്ടിൽ ഓഫീസ് വഴി പർക്കിഞ്ചി ഫൈബേഴ്സിലേക്ക് ആ ഇമ്പൾസ് പാസ് ചെയ്യും. ഈ പർക്കിഞ്ചി ഫൈബേഴ്സ് ഈ വെൻട്രിക്കിൾ സെൽസിലുള്ള മയോകാർഡിയൽ ടിഷ്യൂവിനെ എക്സൈറ്റ് ചെയ്യും. സോ ദ വെൻട്രിക്കിൾസ് വിൽ ബി കോൺട്രാക്ടിങ്. സോ വെൻട്രിക്കിൾസ് ക്യൂസ് ചെയ്യുന്ന നേരം ഉണ്ടാവുന്ന ഒരു കോംപ്ലക്സ് ആണ് ക്യു ആർ എസ് കോംപ്ലക്സ്. അതായത് വെൻട്രിക്കുലർ ഡീപോളറൈസേഷൻ സംഭവിക്കും. ഓക്കെ, ആ സമയത്താണ് ഈ ക്യു ആർ എസ് കോംപ്ലക്സ് ഉണ്ടാവുന്നത്. ദെൻ ആഫ്റ്റർ ദാറ്റ് വെൻട്രിക്കിൾ വിൽ ബി റിലാക്സിങ്, വെൻട്രിക്കിൾ കോൺട്രാക്ഷൻ മാറി എക്സ്പാൻഡ് ചെയ്യും. ദെൻ ആഫ്റ്റർ ദാറ്റ് ടി വേവ് വിൽ ബി ഹാപ്പനിങ്. ഓക്കെ, അതായത് വെൻട്രിക്കുലർ റീപോളറൈസേഷൻ വിൽ ബി ഹാപ്പനിങ് ഹിയർ. ഓക്കെ, സോ ദ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഫ്രം യുവർ ഹേർട്ട്, ദ മയോകാർഡിയം കോസ് യുവർ ഹേർട്ട് ടു ബീറ്റ്. സോറി, ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഫ്രം യുവർ ഹേർട്ട് മസിൽ, ദാറ്റ് ഇസ് മയോകാർഡിയം കോസ് യുവർ ഹേർട്ട് ടു ബീറ്റ്. അതായത് കോൺട്രാക്ട് ചെയ്യാൻ വേണ്ടി. ദിസ് ഇലക്ട്രിക്കൽ സിഗ്നൽ ബിഗിൻസ് വിത്ത് എസ് എ നോഡ് ലൊക്കേറ്റഡ് അറ്റ് ദ ടോപ്പ് ഓഫ് ദ റൈറ്റ് ആട്രിയം. ദ എസ് എ നോഡ് ഈസ് സംടൈംസ് കോൾഡ് എസ് ഹേർട്സ് നാച്ചുറൽ പേസ് മേക്കർ. വെൻ എൻ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഈസ് റിലീസ്ഡ് ഫ്രം ദ നാച്ചുറൽ പേസ് മേക്കർ, ഇറ്റ് കോസസ് ദ ആട്രിയ ടു കോൺട്രാക്ട്. നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ. ദ ഇലക്ട്രിക്കൽ സ്റ്റിമുലസ് ഫ്രം ദ എസ് എ നോഡ് ഇവൻച്വലി റീച്ചസ് ദ എ വി നോഡ് ആൻഡ് ഇറ്റ് ഈസ് ഡിലേഡ് ബ്രീഫ്ലി സോ ദാറ്റ് കോൺട്രാക്ടിങ് ആർട്രിയ ഹാവ് ഇനഫ് ടൈം ടു പമ്പ് ഓൾ ബ്ലഡ് ഇൻ ടു ദ വെൻട്രിക്കിൾ. എ വി നോഡിൽ എത്തിക്കഴിഞ്ഞാൽ എ വി നോഡ് ഇറ്റ് വിൽ ബി ഡിലേയിങ് ദോസ് സിഗ്നൽ ഫോർ സം ടൈം. ഫോർ വാട്ട് പർപ്പസ്? ബിക്കോസ് ഓട്രിയ ഷുഡ് ബി ഹാവിംഗ് ഇനഫ് ടൈം ടു പമ്പ് ഓൾ ബ്ലഡ് ഇൻ ടു ദ വെൻട്രിക്കിൾസ്. ദ ഇമ്പൾസ് ലീവ്സ് ദ എ വി നോഡ് ത്രൂ ദ ബണ്ടിൽ ഓഫീസ്. ബണ്ടിൽ ഓഫീസ് വഴി the impulse will be leaving and the fibers in the bundles known as Purkinje fibers after a short distance split into two branches to initiate action potential simultaneously into two ventricles. നേരത്തെ പറഞ്ഞ ഫൈനലി അത് വന്നിട്ട് പുർക്കിഞ്ചെ ഫൈബേഴ്സിലേക്ക് എത്തും. പുർക്കിഞ്ചെ ഫൈബേഴ്സ് വിൽ ബി
giving trigger to the myocardial tissue present in the ventricles and their action potential or ventricular depolarization or ventricular contraction will be happening. The action potential generated in the SI nodes stimulates the muscle fibers of the myocardium ventricles, causing them to contract. When the muscle in the contraction, the volume of ventricular chamber is less, so the blood skews out. അതായത് വെൻട്രിക്കിൾസ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ എന്താ ഈ വെൻട്രിക്കിൾ ചേംബറിന്റെ വോളിയം കുറയാണ്, അപ്പൊ അവിടെ കൂടുതൽ ബ്ലഡ് ഉണ്ട്, അപ്പൊ അവിടെയുള്ള ബ്ലഡ് പ്രഷർ ഇൻക്രീസ് ചെയ്യും. സോ ദ പൾമിനറി പൾമിനറി വാൾ വിൽ ബി ഓപ്പൺഡ് ആൻഡ് ബ്ലഡ് വിൽ ബി പമ്പ്ഡ് ഔട്ട് ഇൻ കേസ് ഓഫ് ദിസ് ഇസ് ഇൻ കേസ് ഓഫ് റൈറ്റ് വെൻട്രിക്കിൾ ആൻഡ് ഇൻ ലെഫ്റ്റ് വെൻട്രിക്കിൾ വാട്ട് വിൽ ബി ഹാപ്പനിങ് ബ്ലഡ് പ്രഷർ വിൽ ബി ഇൻക്രീസിംഗ് so the aortic valve will be opening and the blood will is pumped through the aortic valve to the aorta and from aorta to different parts of the body. The electrical discharge can be mechanically plotted as a function of time and the resultant waveform is called as electrocardiogram. അതായത് ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് ക്യാൻ ബി മെക്കാനിക്കലി പ്ലോട്ടഡ് ആസ് എ ഫംഗ്ഷൻ ഓഫ് ടൈം. അതാണ് ഈ പറഞ്ഞ നമുക്ക് ആർട്ടിന്റെ ഈ വേഫോം ക്യാൻ ബി പ്ലോട്ടഡ് ആസ് എ ഫംഗ്ഷൻ ഓഫ് ടൈം ആൻഡ് ദ റിസൾട്ടന്റ് വേഫോം ഇസ് കോൾഡ് എസ് ഇലക്ട്രോകാർഡിയോഗ്രാം. ഇലക്ട്രോകാർഡിയോഗ്രാം ഇസ് ദ വേഫോം റിസൾട്ടിങ് ഫ്രം ഹെർട്സ് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി. ഈ പറഞ്ഞ പി ക്യു ആർ എസ് ടി എന്ന് പറഞ്ഞ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയാണ് ഈ ഇലക്ട്രോകാർഡിയോഗ്രാം എന്ന് പറയുന്ന വേഫോം. ദ ഇൻസ്ട്രുമെന്റ് യൂസ് ടു മെഷർ ഇ സി ജി ഇസ് കോൾഡ് ഇലക്ട്രോകാർഡിയോഗ്രാഫ്. ഓൾറെഡി വി ഹാവ് ടോൾഡ്. സോ ദിസ് ഈസ് ദാറ്റ് PQRST complex. You can see here P wave എന്ന് പറഞ്ഞ ആട്രിയൽ ഡീപോളറൈസേഷൻ ആണ്. അതായത് ആ ആട്രിയം കോൺട്രാക്ട് ചെയ്ത് രണ്ട് ആട്രിയം കോൺട്രാക്ട് ചെയ്യുന്ന സമയത്തുള്ള ആട്രിയൽ ഡീപോളറൈസേഷൻ ആണ് ഈ പി വേവ്. ആഫ്റ്റർ ദാറ്റ് യു ക്യാൻ സി പി ആർ സെഗ്മെന്റ് ഓർ പി ക്യു സെഗ്മെന്റ്. അതാണ് ഈ കാണിച്ചിരിക്കുന്നത് പി ആർ ഓർ പി ക്യു സെഗ്മെന്റ്. ദിസ് ഈസ് എ വി നോഡ് ഡിലെ. അതായത് നേരത്തെ പറഞ്ഞല്ലോ എ വി നോഡിൽ ഉണ്ടാക്കുന്ന ഒരു ഡിലേ ആണ് ഈ പി ആർ ഓർ പി ക്യു സെഗ്മെന്റ് എന്ന് പറയുന്നത്. എന്തിനാണ് എ വി നോഡ് ഡിലേ ഉണ്ടാക്കുന്നത്? അതായത് ലെഫ്റ്റ് ടു റൈറ്റ് ടു ആട്രിയത്തിലുള്ള എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ബ്ലഡും വെൻട്രിക്കിളിലേക്ക് പമ്പ് ചെയ്തു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഒരു ഡിലേ ആണ് ഈ എ വി നോഡ് ഡിലേ എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് കാണാം ക്യു ആർ എക്സ് കോംപ്ലക്സ്, അതായത് വെൻട്രിക്കുലർ ഡീപോളറൈസേഷൻ. അതായത് വെൻട്രിക്കിൾ കോൺട്രാക്ട് ചെയ്യുന്നു. ആ വെൻട്രിക്കിൾ കോൺട്രാക്ട് ചെയ്യുന്ന സെയിം സമയത്ത് തന്നെ നമ്മുടെ ആട്രി ഉണ്ടല്ലോ, ആട്രിയം റീപോളറൈസേഷൻ വിൽ ബി ടേക്കിംഗ് പ്ലേസ്. അതായത് ആട്രിയം എക്സ്പാൻഡ് ചെയ്ത് വരും ആ സെയിം സമയത്ത് തന്നെ, ബിക്കോസ് ഇറ്റ് ഈസ് എ ബിഗ് ലാർജ് ക്യു ആർ എസ് കോംപ്ലക്സ്. അത് കാരണം ഇവിടെ ആട്രിയൽ റീപോളറൈസേഷൻ നടക്കുന്ന ഇവിടെ പ്ലോട്ട് ചെയ്താൽ നമുക്ക് കാണില്ല. സോ വെൻട്രിക്കുലർ ഡീപോളറൈസേഷൻ ആൻഡ് ആട്രിയൽ റീപോളറൈസേഷൻ വിൽ ബി ഒക്കറിങ് സൈമൾട്ടേനിയസ്ലി. ദാറ്റ് ഇസ് ദിസ് ക്യു ആർ എസ് കോംപ്ലക്സ്. ആൻഡ് ആഫ്റ്റർ ദാറ്റ് യു ക്യാൻ സി അഗൈൻ വൺ എസ് ടി കോംപ്ലക്സ് ഇസ് ദർ. അതാണ് ആ എസ് ടി കോംപ്ലക്സിലാണ് ടൈം ഡ്യൂറിംഗ് വിച്ച് വെൻട്രിക്കിൾസ് ആർ കോൺട്രാക്ടിങ് ആൻഡ് എംപ്റ്റിങ്. അതായത് വെൻട്രിക്കിൾസ് കോൺട്രാക്ട് ചെയ്തു പറഞ്ഞല്ലോ, ആ കോൺട്രാക്ട് ചെയ്ത വെൻട്രിക്കിളിലുള്ള എല്ലാ ബ്ലഡും പുറത്തേക്ക് പമ്പ് ഔട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ടൈമാണ് ഈ എസ് ടി സെഗ്മെന്റ് ടൈം. ഓക്കെ, ദെൻ ടി വേവ് എന്ന് പറഞ്ഞാൽ വെൻട്രിക്കുലർ റീപോളറൈസേഷൻ. വെൻട്രിക്കുലർ പഴയ ഇനീഷ്യൽ പൊസിഷനിലേക്ക് തിരിച്ചു വരുന്നതാണ് ഈ ടി എന്ന് പറയുന്നത്, വെൻട്രിക്കുലർ റീപോളറൈസേഷൻ. ഓക്കെ, അതായത് റെസ്റ്റിംഗ് പൊട്ടൻഷ്യലിലേക്ക് തിരിച്ച് ആര് വരികയാണ്, നമ്മുടെ വെൻട്രിക്കിൾസ് വരികയാണ്. അതാണ് ഈ ടി വേവ് എന്ന് പറയുന്നത്. ദെൻ ടി പി ഇന്റർവെൽ ഇസ് ദ ടൈം ഡ്യൂറിംഗ് വിച്ച് വെൻട്രിക്കിൾസ് ആർ റിലാക്സിങ് ആൻഡ് ഫില്ലിങ്. വീണ്ടും പഴയ പോലെ റിലാക്സ് ചെയ്ത് ഫില്ല് ചെയ്തിരിക്കുന്ന ആ ഒരു ഇന്റർവെൽ ആണ് ഈ ടി പി സെഗ്മെന്റ് എന്ന് പറയുന്നത്. സോ ദിസ് ഈസ് ദ ഇലക്ട്രോ കണ്ടക്ഷൻ സിസ്റ്റം ഓഫ് ഹാർട്ട്. ഐ ഹോപ്പ് ദിസ് ലെക്ചർ ഇൻ ദിസ് ലെക്ചർ എവറിബഡി അണ്ടർസ്റ്റുഡ് ദ ഫിസിയോളജി ഓഫ് ദ ഹാർട്ട് or physiology of the cardiovascular system and also the electroconduction system of the heart. So with this I am concluding today's class. If you need doubt, please contact me. Okay, thank you.